ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഓമജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി തിരുനാമിനെ നമാചാര്യപാദായ പിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി തിരുനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സംസാരമൃതദ്രവ സംയുതം പിബത ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 53-53. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആദതായൈവതാർഹണഃ. മയൈവോഭയമാം നാദം പരിപാഹ്യനുശാസനം. കുരു പ്രതിശ്രുതം സത്യം യത്തത് സാന്ത്വയതാ പ്രിയാം. പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യ മഹ്യമേവ ച. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. 2 ശ്ലോകം ഒന്നിച്ചാണ് ഇവിടെ. ശ്രീ ഭഗവാനുവാച. ഭഗവാനുവാച. ബ്രഹ്മബന്ധൂർന ഹന്തവ്യ ആദതായൈവതാർഹണഃ. ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആദതായൈവതാർഹണഃ. ഭയമാം നാദം പരിപാഹ്യനുശാസനം. മയൈവോഭയമാം നാദം ശാസനം.
കുരു പ്രതിശ്രുതം സത്യം യത്തത് സാന്ത്വയതാ പ്രിയാം. ഗുരു പ്രതിഷ്ഠിതം സത്യം പ്രിയം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാമഹ്യമേവ ച. പ്രിയം ച ഭീമസേനസ്യ ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ഉവാച അരുളി ചെയ്തു. ബ്രഹ്മബന്ധു ബ്രാഹ്മണബന്ധു ന അരുത് ഹന്തവ്യ വധിക്കപ്പെടുക. ആദതായി ആക്രമി വധാർഹണ വധം അർഹിക്കുന്നു. മയ എന്നാൽ ഏവ നിശ്ചയമായും ഉഭയം രണ്ടും അംനാദം ആധികാരിക ശാസനങ്ങൾക്ക് അനുസരിച്ച് വിവരിച്ചിരിക്കുന്നു. പരിപാഹി നിർവഹിക്കുക. അനുശാസനം അനുശാസനകൾ. കുരു അനുവർത്തിക്കുക. പ്രതിശ്രുതം വാഗ്ദാനം ചെയ്ത പോലെ. സത്യം സത്യം. യത് യത് ഏതാണോ അത്. സാന്ത്വയത സാന്ത്വനപ്പെടുത്തുന്ന നേരം. പ്രിയാം പ്രിയപത്നി. പ്രിയം സംതൃപ്തി. ച ഭീമസേനസ്യ ഭീമസേനന്റെ. പാഞ്ചാല്യ ദ്രൗപദിയുടെ. മഹ്യം എനിക്കും. ഏവ നിശ്ചയമായും. ച വർത്തനം ഭാവാർത്ഥം എനിക്ക് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു, ബ്രാഹ്മണ ബന്ധു കൊല്ലപ്പെടരുത്. എന്നാൽ അവൻ ആകുന്ന പക്ഷം നിശ്ചയമായും വധിക്കപ്പെടണം. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ സർവ്വ അനുശാസനങ്ങളും ഉണ്ട്. നീ അതനുസരിച്ച് പ്രവർത്തിക്കണം. നിന്റെ പത്നിയോടുള്ള വാഗ്ദാനം നീ നിറവേറ്റണം. മാത്രമല്ല എന്റെയും ഭീമസേനന്റെയും സംതൃപ്തിക്ക് അനുസൃതമായും നീ പ്രവർത്തിക്കണം. ഓ ഭഗവാൻ പറഞ്ഞു തുടങ്ങാണല്ലേ. നമ്മൾ എവിടെയാ സന്ദർഭം കണ്ടത്? എന്താണ്? ശുകദേവ ബ്രഹ്മർഷി ഭാഗവതം ഉപദേശിച്ച്, അതായത് സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കേൾക്കുന്നത് അല്ലെ. ഭാഗവതം സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത് ദ്രോണപുത്രനെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ള അധ്യായം അല്ലെ. അവിടെ സ്വരക്ഷയ്ക്കായി, അതായത് ദ്രൗപദിയുടെ 5 മക്കളെ വധിച്ച ദ്രൗണി അല്ലെങ്കിൽ അശ്വത്ഥാമാവ്, അദ്ദേഹം ആ പ്രവൃത്തി ചെയ്തിട്ട് യജമാനനായ ദുര്യോധനന് പോലും സന്തോഷം ഉണ്ടായില്ല അല്ലെ. അങ്ങനെ ആർക്കും പ്രയോജനം ഇല്ലാതെയാണ് അശ്വത്ഥാമാവ് ആ 5 മക്കളെയും ഉറങ്ങിക്കിടക്കുന്ന ടെന്റിനകത്ത് വന്നിട്ടാണ് വധിച്ചത്. അപ്പോ അതുകൊണ്ട് തന്നെ ദ്രൗപദിക്ക് വാക്ക് കൊടുക്കുകയാണ് അർജുനൻ, ഞാൻ അവനെ പിടിച്ചു കെട്ടി വധിച്ച് നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തരും. നീ അവന്റെ ശരീരത്തിന്റെ മുകളിൽ കയറി നിന്ന് സ്നാനം ചെയ്തോളൂ എന്ന് വാക്കും കൊടുത്തിട്ടാണ് അർജുനൻ പോകുന്നത്. അപ്പോ അർജുനന്റെ വരവ് കണ്ടപ്പോ പ്രാണരക്ഷാർത്ഥം അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. പക്ഷെ ബ്രഹ്മാസ്ത്രം തിരിച്ചെടുക്കാൻ ആർക്കറിയില്ല? അശ്വത്ഥാമാവിന് അറിയില്ല. അപ്പോ ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ് ഭഗവാൻ അർജുനന്, നീ ആ ബ്രഹ്മാസ്ത്രം തിരിച്ചെടുക്കണം. നീ ഒരു ബ്രഹ്മാസ്ത്രം അയച്ചുകൊണ്ട് ആ ബ്രഹ്മാസ്ത്രത്തെ തടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനൻ ബ്രഹ്മാസ്ത്രം അയച്ച് 2 ബ്രഹ്മാസ്ത്രങ്ങളെയും അർജുനൻ പിൻവലിച്ചു. എന്നിട്ട് അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി ഒരു മൃഗത്തെ എന്ന പോലെ കൊണ്ടുവന്നു ദ്രൗപദിയുടെ മുന്നിൽ അല്ലെ. ആ സമയത്ത് ഭഗവാൻ പറയാണ് അർജുനനോട്, അവൻ വധാർഹനാണ്, അവൻ അത്രയും തെറ്റായ പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. ആദദായിന അല്ലെ, അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അപ്പൊ അത്രയും തെറ്റായ പ്രവൃത്തി ചെയ്തിട്ടുള്ള അവനെ ശിക്ഷ മരണം തന്നെയാണ് ശിക്ഷ. നീ അവനെ വധിക്കൂ അർജുന. നീ പ്രോമിസ് ചെയ്തതല്ലേ ദ്രൗപദിക്ക് അവനെ വധിച്ചു കൊണ്ടു കൊടുക്കുമെന്ന്. അതുകൊണ്ട് നീ അവനെ വധിക്കൂ അർജുന എന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ അർജുനനെ വധിക്കാൻ തോന്നിയില്ല, പിടിച്ചു കെട്ടി ദ്രൗപദിയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്തത്. അപ്പൊ തന്നെ ദ്രൗപദി എന്ത് പറഞ്ഞു? അയ്യോ, ഗുരുവിന്റെ സ്ഥാനമാണല്ലേ, ദ്രോണാചാര്യർ ഇപ്പൊ ഇല്ല, ദ്രോണാചാര്യർ യുദ്ധത്തിൽ മരണപ്പെട്ടു. അപ്പോ അദ്ദേഹത്തിന്റെ പത്നി കൃപി അവര് സതി അനുഷ്ഠിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? അവരെ സംരക്ഷിക്കാനായിട്ട് ഒരു മകൻ ഉള്ളത് കൊണ്ട്. അപ്പോ ദ്രോണാചാര്യരുടെ സ്ഥാനത്താണ് അവൻ ഉള്ളത്, അവൻ ഗുരുസ്ഥാനത്താണ് ഉള്ളത്, അവൻ ബ്രാഹ്മണനാണ്, അവൻ ഒരിക്കലും വധിക്കാൻ പാടില്ല. അത് മാത്രല്ല, നമ്മളൊക്കെ രാജകുടുംബത്തിൽപ്പെട്ടവരാണ്, നമ്മൾ ഒരിക്കലും ബ്രാഹ്മണരെ ഉപദ്രവിക്കാൻ പാടില്ല. പിന്നെ എന്ത് പറഞ്ഞു? ഞാൻ 5 മക്കളെ നഷ്ടപ്പെട്ട ഒരു അമ്മയാണ്, എനിക്ക് അറിയാം അതിന്റെ വേദന എത്രയാണെന്ന്. അതുപോലെ ഒരിക്കലും ദ്രോണപത്നി വേദനിക്കാൻ പാടില്ല. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞു. ഏത് കാരണം ഇങ്ങനെ നോക്കിയാലും അശ്വത്ഥാമാവ് വധിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത് എന്ന് അർജുനനോട് പറയാണ് ദ്രൗപദി ചെയ്തത്. അപ്പോ യുധിഷ്ഠിര മഹാരാജാവും ദ്രൗപദിയുടെ പക്ഷം ചേർന്നു എന്ന് നമ്മൾ കണ്ടു അല്ലെ. അദ്ദേഹവും പറഞ്ഞു, ശരിയാണ്, അശ്വത്ഥാമാവ് വധാർഹനല്ല, അദ്ദേഹം ബ്രാഹ്മണപുത്രനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. മാത്രമല്ല ദ്രോണാചാര്യരാണ് അർജുനന് എല്ലാ ആയോധന കലയും പഠിപ്പിച്ചു കൊടുത്തത്. അദ്ദേഹത്തോട് നമുക്ക് മുഴുവനും, കുടുംബത്തിന് മുഴുവനും കടപ്പാടുണ്ട്. അർജുനന് മാത്രമല്ല, നമുക്ക് മുഴുവനും കടപ്പാടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അശ്വത്ഥാമാവിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിനെ ദ്രൗപദി പറഞ്ഞതിനെ അനുകൂലിക്കുകയാണ് ആര് ചെയ്തത്? അതായത് ധർമ്മരാജാവിന്റെ പുത്രനായ യുധിഷ്ഠിര മഹാരാജാവ്. അപ്പോ ഭഗവാൻ
ധർമ്മപുത്രരെ അനുകൂലിക്കുകയാണ്. ശരിയാണ്, ധർമ്മപുത്രരും ദ്രൗപദിയും പറഞ്ഞതും ശരിയാണ് എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോ ഭീമസേനൻ എന്ത് പറഞ്ഞു? അവൻ ഒരാൾക്കും പ്രയോജനം ഇല്ലാതെയാണ് 5 മക്കളെയും കൊന്നു കളഞ്ഞത്. അതായത് അവന്റെ യജമാനനും സന്തോഷം ഉണ്ടായില്ല, അവനും ഒരു പ്രയോജനം ഇല്ലാതെയാണ് ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ അവൻ ഒരു കാരണവശാലും അവനെ വെറുതെ വിടാൻ പാടില്ല, അവനെ വധിക്കണം എന്ന് അർജുനൻ ഭീമസേനൻ ദേഷ്യത്തോടെ പറയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാൻ ചിരിച്ചുകൊണ്ട്, അല്ലെ, നമ്മൾ നേരത്തെ കണ്ടു ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറയാൻ ആരംഭിച്ചു എന്ന്, അല്ലെ. ഭഗവാൻ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ബ്രാഹ്മണ ബന്ധു കൊല്ലപ്പെടരുത്, അതാണ് പറഞ്ഞത്. അതായത് ബ്രാഹ്മണന്റെ ബന്ധുവായിട്ടുള്ള ആളാണ് അശ്വത്ഥാമാവ്, അതുകൊണ്ട് അശ്വത്ഥാമാവ് കൊല്ലപ്പെടരുത്. എന്നാൽ അവൻ ആക്രമിയാകുന്ന പക്ഷം നിശ്ചയമായും വധിക്കപ്പെടണം. ഇവിടെ എന്താണ്? ആക്രമിയാണ്, അല്ലെ, ഇത്രയും തെറ്റായ പ്രവൃത്തിയാണ് ചെയ്തത് നേരത്തെ തന്നെ ഭഗവാൻ പറഞ്ഞു. അപ്പോ ബ്രാഹ്മണ ബന്ധു ആയതുകൊണ്ട് വധിക്കപ്പെടരുത്, എന്നാൽ ആക്രമി ആയതുകൊണ്ട് തന്നെ വധിക്കപ്പെടണം. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ സർവ്വ അനുശാസനകളും ഉണ്ട്. അതായത് ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ബ്രാഹ്മണ ബന്ധു ആണെങ്കിൽ അദ്ദേഹത്തെ വധിക്കാൻ പാടില്ല, വധാർഹനല്ല എന്ന്. പക്ഷേ ഒരു ആദതായിന, അല്ലെ, ഒരു ആക്രമിയാണെങ്കിൽ അത് ആരും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അയാള് വധിക്കപ്പെടണം. ഇത് രണ്ടും ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നീ അതനുസരിച്ച് പ്രവർത്തിക്കണം. നിന്റെ പത്നിയോടുള്ള വാഗ്ദാനം നീ നിറവേറ്റണം. ഇപ്പൊ ദ്രൗപദിക്ക് പ്രോമിസ് ചെയ്ത് കൊടുത്തതാണ് അവനെ ഞാൻ വധിച്ചു കൊണ്ടുവന്ന് തരുന്നു, അല്ലെ. അതുകൊണ്ട് ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. മാത്രമല്ല എന്റെയും ഭീമസേനന്റെയും സംതൃപ്തിക്ക് അനുസൃതമായും നീ പ്രവർത്തിക്കണം. അപ്പോ എനിക്കും ഭീമസേനനും അനുകൂലമായിരിക്കണം നിന്റെ പ്രവൃത്തി. ഭാര്യ പറഞ്ഞു വധിക്കരുത്, ജ്യേഷ്ഠനായ രാജാവ് പറഞ്ഞു വധിക്കരുത്, ഭഗവാനും പറഞ്ഞു ശരിയാണ്, അങ്ങനെ നോക്കുമ്പോ അവൻ വധാർഹനല്ല എന്ന് ഭഗവാനും പറഞ്ഞു. പക്ഷെ ഭീമസേനൻ പറഞ്ഞു അല്ല, അവൻ വധാർഹനാണ്. അപ്പൊ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു തീരുമാനം എടുക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് അർജുനൻ തീരുമാനം എടുക്കുന്നതെന്ന്. ഭാവാർത്ഥം ऐसी ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. വിഭിന്ന വ്യക്തികളാൽ ഉദ്ധരിക്കപ്പെട്ട വ്യത്യസ്ത ശാസ്ത്ര അനുസരണം അശ്വത്ഥാമാവിനെ വധിക്കുകയും വേണം, അതേസമയം അശ്വത്ഥാമാവിനോട് കാരുണ്യപൂർവ്വം പെരുമാറുകയും വേണമെന്നുള്ളതിനാൽ അർജുനൻ ചിന്താക്കുഴപ്പത്തിലായി. ഒരു ബ്രഹ്മബന്ധു അഥവാ ഒരു ബ്രാഹ്മണന്റെ അയോഗ്യ പുത്രനാകയാൽ അശ്വത്ഥാമാവ് വധിക്കപ്പെടരുത്. എന്നാൽ അവനൊരു ആക്രമിയുമാണ്. മനുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു ആക്രമി അവനൊരു ബ്രാഹ്മണനാണെങ്കിൽ തന്നെയും വധിക്കപ്പെടേണ്ടവനാകുന്നു. പിന്നെ അയോഗ്യനായ ബ്രാഹ്മണപുത്രന്റെ കാര്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുണ്ടോ? അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ധർമ്മശാസ്ത്ര അനുശാസന പ്രകാരം ഒരിക്കലും ഒരു ബ്രാഹ്മണ ബന്ധുവായിട്ടുള്ള വ്യക്തി വധിക്കപ്പെടാൻ പാടില്ല. അദ്ദേഹം ബ്രാഹ്മണനല്ല. അയോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ബ്രാഹ്മണന്റെ ക്വാളിറ്റീസ് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ. ശരിക്കും പഠനം പാഠനം അതാണ് ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റി. ആ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ആളെയാണ് അയോഗ്യനായ ബ്രഹ്മബന്ധു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിലും അവൻ വധാർഹനല്ല, അവൻ ഒരിക്കലും വധിക്കപ്പെടാൻ പാടില്ല. പക്ഷേ അവൻ ആക്രമിയാണെങ്കിൽ അത് ബ്രഹ്മബന്ധു ആയാലും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആളാണെങ്കിലും അയാൾ വധാർഹനാണെന്ന് മനുവിന്റെ നിർദ്ദേശമുണ്ട്. മനു നമുക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനായിട്ട് ജീവിക്കേണ്ടത് എന്നുള്ളതിനാണ് മനുസ്മൃതിയൊക്കെ തന്നത്, അല്ലെ. അപ്പൊ ബ്രാഹ്മണനാണെങ്കിലും അദ്ദേഹം ഒരു അക്രമിയാണെങ്കിൽ അയാൾ വധാർഹനാണ്. അപ്പൊ പിന്നെ അയോഗ്യനായ ബ്രാഹ്മണപുത്രന്റെ കാര്യം എടുത്തു പറയാനുള്ളതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ എടുത്തു ചോദിക്കുന്നത്? ഒരു ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഹയർ ലെവലാണ്, അല്ലെ. ആ വ്യക്തി തന്നെ അധപതിച്ച് പ്രവൃത്തി ചെയ്താലോ അയാൾ തീർച്ചയായിട്ടും വധാർഹനാണ്, അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. അതായത് ബ്രാഹ്മണനാണെങ്കിലും അവൻ വധിക്കപ്പെടേണ്ടവനാണ്, അവൻ ആക്രമിയായതുകൊണ്ട്. സർവപ്രകാരത്തിലും ഒരു യഥാർത്ഥ ബ്രാഹ്മണനായിരുന്നു ദ്രോണാചാര്യൻ. എന്നാൽ യുദ്ധസന്നദ്ധനായി യുദ്ധക്കളത്തിൽ ആഗതനായതിനാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. എന്നാൽ അശ്വത്ഥാമാവ് ആക്രമിയാണെങ്കിൽ തന്നെയും അവൻ നിരായുധനായാണ് നിലകൊണ്ടത്. അപ്പൊ ഇവിടെ പറയാണ് ദ്രോണാചാര്യർ ഒരു ശുദ്ധ ബ്രാഹ്മണനായിരുന്നു, ശുദ്ധ ബ്രാഹ്മണൻ, നല്ലൊരു ബ്രാഹ്മണനായിരുന്നു. അപ്പൊ അദ്ദേഹം ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ട് അദ്ദേഹം വധിക്കപ്പെട്ടു, അല്ലെ. യുദ്ധഭൂമിയിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് യുദ്ധം ചെയ്തത് കൊണ്ട് മാത്രം അദ്ദേഹം വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അശ്വത്ഥാമാവ് ഇവിടെ അദ്ദേഹത്തിന്റെ പുത്രനാണ് എന്ന് മാത്രമല്ല ഇവിടെ നിരായുധനാണ്, കെട്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെ. ഒരു മൃഗത്തെ പോലെ കെട്ടിയിട്ടിരിക്കുകയാണ് അശ്വത്ഥാമാവിനെ. അപ്പോ ആക്രമിയാണെങ്കിലും ആയിട്ടാണ് അശ്വത്ഥാമാവ് ഉള്ളത്. നിരായുധനും രഥമില്ലാത്തവനുമായ ആക്രമിയെ വധിക്കരുതെന്നാണ് അനുശാസനം. അപ്പോ ആയുധം എടുത്ത ഒരാളോട് മാത്രമേ നമ്മൾ ആയുധം എടുത്ത് യുദ്ധം ചെയ്യാനോ അങ്ങനെ വധിക്കാനോ പാടുള്ളൂ. അപ്പൊ ആയുധം ഇല്ലാത്ത ഒരാളെ വധിക്കരുത് എന്നാണ് നീതി. നിശ്ചയമായും ഇവയൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നവയാണ്. ഇവയ്ക്ക് പുറമെ ദ്രൗപദിയെ സാന്ത്വനപ്പെടുത്താനായി അവൾക്ക് അർജുനൻ നൽകിയ വാഗ്ദാനം നിറവേറ്റേണ്ടതും അശ്വത്ഥാമാവിനെ വധിക്കാൻ നിർദ്ദേശിച്ച ഭീമസേനനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും സംതൃപ്തിപ്പെടുത്തേണ്ടതും അർജുനൻ ചെയ്യേണ്ടതുണ്ട്.
അർജുനന്റെ സമക്ഷമുള്ള ഈ വിഷമസ്ഥിതിക്ക് പരിഹാരമാർഗം ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടു. അപ്പോ നമുക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്നെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലെ. പക്ഷെ ഭഗവാനാണ് കൂടെ ഉള്ളത് അർജുനന്റെ. അപ്പൊ ഭഗവാനാൽ അർജുനനെ എല്ലാം കൃത്യമായി മനസ്സിലാക്കി കൊടുത്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ യഥാർത്ഥ പരിഹാര മാർഗം അരുളി ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് അശ്വത്ഥാമാവിനെ വധിക്കുകയും വേണം, എന്നാൽ വധിക്കാനും പാടില്ല. ഇതാണിപ്പോ നമ്മുടെ മുന്നിൽ അല്ലെ, അർജുനന്റെ മുന്നിൽ ഇപ്പൊ എന്താണ്? ഒരു കൂട്ടം ആളുകൾ വധിക്കാൻ പറയുന്നു, ഒരു കൂട്ടം ആളുകൾ വധിക്കരുതെന്ന് പറയുന്നു. ഭഗവാൻ പറയുന്നു രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തണം. അപ്പൊ എന്ത് ചെയ്യണം? വധിക്കണം എന്നാ വധിക്കരുത്. ആ ഒരു രീതിയിലുള്ള ഒരു ഡിസിഷൻ ആണ് ഇനി അർജുനൻ എടുക്കേണ്ടത്. സൂത ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന മണിം ജഹാര മൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന ജഹാരമൂർധന്യം മാതാജി വായിക്കാൻ ഹരേഷ്ണ മാതാജി വായിച്ചു തരും. മാതാജി വായിച്ചിട്ട് നമുക്ക് വായിക്കാം. ഇങ്ങനെ ഇടുന്ന എല്ലാവരും വായിച്ച ഒന്നും മനസ്സിലാവൂല. അർജുന സഹസാജ്ഞായ ഹരേർഹോത്രമഥാസിന ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. മണിം മൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. അർജുന അർജുനൻ സഹസ അന്നേരം ആജ്ഞായ അതിഗ്രഹിക്കയാൽ ഹരേഹേ ഭഗവാന്റെ ഹാർദം ഉദ്ദേശ്യം അഥ അപ്രകാരം അസിന ഘടകത്താൽ മണിരത്നം ജഹാര ഏർപ്പെടുത്തി. മൂർധന്യം ശിരസിലെ ദ്വിജസ്യ ദ്വിജന്റെ സഹ സഹിതം മൂർധജം തലമുടി. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സൂത ഗോസ്വാമി അരുളി ചെയ്തു. ഭഗവാന്റെ ദ്വയാർത്ഥ നിർദ്ദേശത്തിൽ നിന്നും ഭഗവാന്റെ ഉദ്ദേശം തൽക്ഷണം ഗ്രഹിച്ച അർജുനൻ അനന്തരം അദ്ദേഹത്തിന്റെ ഗഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരസിൽ നിന്നും മുടി മകുടരത്ന സഹിതം വേർപെടുത്തി. അപ്പോ അദ്ദേഹത്തെ വധിച്ചതുപോലെ ആകുകയും വേണം, എന്നാൽ വധിക്കാനും പാടില്ല. ഇതാണ് അർജുനന്റെ മുന്നില് ഉള്ള നിർദ്ദേശം, ഭഗവാന്റെ നിർദ്ദേശം. അപ്പൊ അർജുനൻ എന്താ ചെയ്തത്? സൂത ഗോസ്വാമി പറയാണ്, ഭഗവാന്റെ ദ്വയാർത്ഥ നിർദ്ദേശത്തിൽ നിന്നും ഭഗവാന്റെ ഉദ്ദേശം തൽക്ഷണം ഗ്രഹിച്ച അർജുനൻ. ഭഗവത്ഗീത 45 മിനിറ്റ് കൊണ്ട് ഗ്രഹിച്ചിട്ടുണ്ട് അർജുനൻ അല്ലെ, ഭഗവാൻ പറഞ്ഞിട്ട്. അപ്പൊ വളരെ പെട്ടെന്ന് അർജുനനെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി അർജുനന് മനസ്സിലായി. അനന്തരം അദ്ദേഹത്തിന്റെ ഗഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരസിൽ നിന്ന് മുടി മകുടരത്ന സഹിതം വേർപെടുത്തി. ഈ ബ്രാഹ്മണർക്ക് ഒരു കുടുമ ഉണ്ടാവും അല്ലെ പുറകില്, ആ കുടുംബ സഹിതം അശ്വത്ഥാമാവിന്റെ മുടി മുഴുവൻ വടിച്ചെടുത്തു എന്നാ പറയുന്നത്. മുടി മുഴുവൻ എടുത്തു കളഞ്ഞു. അങ്ങനെ അവനെ വധിക്കാതെ എന്ന വധിച്ച പോലെ ആ ഒരു തീരുമാനം അർജുനൻ എടുത്തു. അങ്ങനെയാണ് അർജുനൻ അശ്വത്ഥാമാവിനെ ശിക്ഷിച്ചത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വിഭിന്ന വ്യക്തികളുടെ വൈരുദ്ധ്യകരമായ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കുക അസാധ്യമാണ്. ആകയാൽ അർജുനൻ അദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയാൽ മധ്യമാർഗം സ്വീകരിക്കുകയും ഖഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരോരത്നം വേർപെടുത്തുകയും ചെയ്തു. ഇത് അശ്വത്ഥാമാവിന്റെ ശിരഛേദത്തിന് തുല്യമാണ്. എന്നാൽ പ്രയോഗത്തിൽ അവന്റെ ജീവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇവിടെ അശ്വത്ഥാമാവിനെ ദ്വിജൻ എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. നിശ്ചയമായും അവൻ ദ്വിജനാകുന്നു. എന്നാൽ തന്റെ പദവിയിൽ നിന്നും നിലം പതിച്ചിരിക്കയാൽ അവൻ യഥോചിതമായി ശിക്ഷിക്കപ്പെട്ടു. അപ്പോ ഈ ഒരു ശ്ലോകത്തില് ദ്വിജൻ എന്നാണ് അശ്വത്ഥാമാവിനെ പറഞ്ഞിരിക്കുന്നത്. ദ്വിജൻ തന്നെയാണ് അശ്വത്ഥാമാവ്. പക്ഷെ ആ ഒരു ക്വാളിഫിക്കേഷൻ അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ അയാളുടെ പ്രവൃത്തി കാരണം അല്ലെ, തെറ്റായ പ്രവൃത്തി കാരണം ഈ ദ്വിജൻ എന്ന ഒരു പദവി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി, നിലം പതിച്ചു പോയി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ രണ്ടു കൂട്ടർക്ക് രണ്ട് വ്യത്യസ്ത അഭിപ്രായം പറയുമ്പോൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു തീരുമാനം രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത് ശരിക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അർജുനൻ ഇതിന്റെ രണ്ടിന്റെയും മധ്യമാർഗം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട്
അശ്വത്ഥാമാവിന്റെ തലമുടി തലമുണ്ഡനം ചെയ്യാ പറയും അല്ലെ നമ്മള്. തലമുണ്ഡനം ചെയ്ത് അദ്ദേഹത്തിന്റെ കുടുമയടക്കം, അതായത് ആ ഒരു ബ്രാഹ്മണന്റെ ആ ഒരു ചിഹ്നമായിട്ടുള്ള കുടുമയടക്കം എടുത്തു കളഞ്ഞു ആര്? അർജുനൻ. അങ്ങനെ അദ്ദേഹത്തെ വധിച്ചതിന് തുല്യമാക്കി. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിൽക്കുന്നുണ്ട്, ബാക്കിയുണ്ട്, അദ്ദേഹത്തിന് ജീവനുണ്ട്, ഒരു പോറലും സംഭവിക്കാതെ. അപ്പൊ അത് അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ ഒരു ശിക്ഷയാണ് അർജുനൻ അശ്വത്ഥാമാവിന് കൊടുത്തത് എന്നിവിടെ പറയുന്നു. അപ്പൊ അത് ശരിയായ യഥോചിതമായി ശിക്ഷിക്കപ്പെട്ടു എന്നാണ് പറയുന്നത് അല്ലെ. അദ്ദേഹം ഒരു ദ്വിജനായതുകൊണ്ട് തന്നെ ആ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് അയാള് വധിച്ചതുപോലെ എന്നാൽ വധിച്ചില്ല, ആ രീതിയിലുള്ള ശിക്ഷ അർജുനൻ കൊടുത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമുച്യരശനാബദ്ധം ബാലഹത്യാഹത പ്രഭം തേജസാ മണിനാഹീനം ശിബിരാനിരയാപയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രശനാബദ്ധം ബാലഹത്യാഹത പ്രഭം തേജസാ മണിനാഹീനം ശിബിരാനിരയാപയത്. വിമുച്യ അവനെ സ്വതന്ത്രനാക്കിയ ശേഷം രശനാബദ്ധം കയറുകളുടെ ബന്ധനത്തിൽ നിന്നും ബാലഹത്യ ഹതപ്രഭം ശരീരപ്രഭ നഷ്ടപ്പെടുക, തേജസ ശക്തിയുടെ, മണിന രത്നത്താൽ, ഹീനം കവരപ്പെടുകയാൽ, ശിബിരത്തിൽ നിന്നും, നിരയാപയത് ആട്ടിപ്പായിച്ചു. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ബാലഹത്യ ചെയ്യുകയാൽ അവന്റെ അശ്വത്ഥാമാവ് ശരീര തേജസ് നേരത്തെ തന്നെ നഷ്ടമായിരുന്നു. മാത്രവുമല്ല ഇപ്പോൾ അതിനു പുറമെ ശിരോരത്നം കൂടി നഷ്ടപ്പെടുകയാൽ അവൻ കൂടുതൽ ബലഹീനനായി തീർന്നു. അപ്രകാരം അവൻ ബന്ധന വിമുക്തനാക്കപ്പെടുകയും ശിബിരത്തിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ എന്താ ഇവിടെ ചെയ്തത്? അശ്വത്ഥാമാവ് കുട്ടികളെ വധിച്ചതിനാൽ അദ്ദേഹത്തിന്റെ തേജസ് അപ്പൊ തന്നെ നഷ്ടപ്പെട്ടിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. ഒരു തെറ്റായ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആ വ്യക്തിയുടെ തേജസ് നഷ്ടപ്പെടും അല്ലെ. വളരെ ഇവിടെ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തിയാണ്. ഒരാളെ അല്ല, 5 കുട്ടികളെയാണ് ഉറങ്ങിക്കിടക്കുന്നിടത്തു നിന്ന് ഒരു യോദ്ധാവായിട്ടുള്ള ദ്രോണാചാര്യരെ പോലെ ഒരു മഹാനായ വ്യക്തിയുടെ മകനായിട്ടുള്ള ഒരു വ്യക്തി വധിച്ചത്. അത്രയും ഒരു മോശം പ്രവൃത്തിയാണ്. അപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ തേജസ് നഷ്ടമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ പുറമെ അദ്ദേഹത്തിന്റെ തലയൊക്കെ മുണ്ടനം ചെയ്ത് കുടുമയൊക്കെ എടുത്തു കളഞ്ഞ ഒരു ബ്രാഹ്മണന്റെ എല്ലാ സിമ്പലും ഒന്നും ഇല്ലാതെ ആയപ്പോ അദ്ദേഹം കൂടുതൽ ബലഹീനനായി തീർന്നു എന്നിവിടെ പറയുന്നു. എന്നിട്ട് ആ ശിബിരത്തിൽ നിന്ന് ഇവിടെ എവിടെയാ കൊണ്ടുവന്നിട്ടുള്ളത് അശ്വത്ഥാമാവിനെ? ദ്രൗപദിയൊക്കെ ഉള്ള ആ ബാലന്മാരെ വധിച്ചിട്ടുള്ള ആ ശിബിരത്തിലേക്ക് അല്ലെ. യുദ്ധം കഴിഞ്ഞ വഴിക്കുള്ള സംഭവമാണിത് ഈ പറയുന്നത്. അപ്പോ ആ ശിബിരത്തിലേക്കാണ് അശ്വത്ഥാമാവിനെ കൊണ്ടുവന്നത്. അവിടുന്ന് ആട്ടിപ്പായിച്ചു അശ്വത്ഥാമാവിനെ, ഒരു നായയെ പോലെ അല്ലെ. ആട്ടിപ്പായിച്ചു എന്ന് പറയുമ്പോൾ ഒരു നായയെ പോലെ ആട്ടിപ്പായിച്ചു അശ്വത്ഥാമാവിനെ. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം അപമാനിക്കപ്പെടുകയാൽ അവഹേളിതനായ അശ്വത്ഥാമാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെയും അർജുനന്റെയും ബുദ്ധി സാമർത്ഥ്യത്താൽ ഒരേ സമയം വധിക്കപ്പെടുകയും വധിക്കപ്പെടാതിരിക്കുകയും ചെയ്തു. അപ്പോ ഈ ഒരു പ്രവൃത്തിയിലൂടെ ഭഗവാൻ പറഞ്ഞതിന് പ്രകാരം വധിച്ചതുപോലെയായി, എന്നാൽ വധിച്ചില്ല അല്ലെ. അങ്ങനെ അപമാനിച്ച് പറഞ്ഞു വിട്ടു അശ്വത്ഥാമാവിനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ. ഇപ്പോ ഭഗവാന്റെയും അർജുനന്റെയും ബുദ്ധി സാമർത്ഥ്യത്താൽ ഒരേ സമയം അശ്വത്ഥാമാവ് വധിച്ചോ എന്ന് ചോദിച്ചാൽ വധിച്ചു, എന്നാൽ വധിച്ചില്ല എന്ന് പറഞ്ഞാൽ വധിച്ചില്ല അല്ലെ. അദ്ദേഹത്തിന്റെ ജീവൻ ഇപ്പോഴും ബാക്കിയുണ്ട്. അദ്ദേഹത്തിന്റെ വാല്യൂ മുഴുവൻ നഷ്ടപ്പെട്ടു അല്ലെ. ഒട്ടും വിലയില്ലാത്ത ഒരു വ്യക്തിയായി മാറി അശ്വത്ഥാമാവ്. ഓം നമോ ഭഗവതേ വാസുദേവായ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ യേശ ഹി ബ്രഹ്മബന്ധൂനാം വദോ നാന്യോസ്തി ദൈഹികഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ വപനം ദ്രവിണാദാനം അനിര്യാപണം തഥാ യേശ ഹി ബ്രഹ്മബന്ധൂനാം വദോ നാന്യോസ്തി ദൈഹികഃ. ശിരസിൽ നിന്നും മുടി വേർപെടുത്തുന്നത്, ദ്രവിണ ധനം, ആദാനം കണ്ടുകെട്ടുന്നത്, സ്ഥാനാത് വസതിയിൽ നിന്നും,
നിര്യാപണം ആട്ടിപ്പായിക്കുന്നത്. തഥാ അതും യേശഃ ഇവയെല്ലാം ഹി നിശ്ചയമായും ബ്രഹ്മബന്ധൂന ബ്രാഹ്മണ ബന്ധുക്കളുടെ വതഃ വധം ന അല്ല അന്യഃ മറ്റെന്തെങ്കിലും മാർഗം അസ്തി ഉണ്ട് ദൈഹിക ശരീര കാര്യത്തിൽ. വിവർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശിരസിൽ നിന്നും മുടി ഛേദിക്കുന്നതും ധനത്തിന്റെ അനുഭവ അവകാശം നഷ്ടപ്പെടുത്തുന്നതും ഭവനത്തിൽ നിന്നും ആട്ടിപ്പായിക്കുന്നതുമാണ് ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകൾ. ശരീരത്തെ ഹനിക്കണമെന്ന ആദേശമില്ല. അപ്പൊ ഒരു ബ്രാഹ്മണ ബന്ധു തെറ്റ് പ്രവർത്തിച്ചാല് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ശിക്ഷ ശാസ്ത്രവിധി പ്രകാരം എന്താണ്? അദ്ദേഹത്തിന്റെ മുടി മുറിച്ച് കളയുക, അല്ലെ, മുണ്ടനം ചെയ്യുക. പിന്നെ ധനത്തിന്റെ അനുഭവ അവകാശം, അതായത് അവകാശം, നമുക്ക് എന്താ പറയാ, ഒരാളിൽ നിന്ന് അച്ഛനിൽ നിന്ന് മകനിലേക്ക് കൊടുക്കുന്ന അവകാശം അത് നഷ്ടപ്പെടുത്തുക. പിന്നെ ഭവനത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. ഇതൊക്കെയാണ് ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകൾ. അദ്ദേഹത്തെ ശരീരം കൊണ്ട്, അതായത് വധിച്ചു കളയണം എന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഒരു ബ്രാഹ്മണ ബന്ധുവായിട്ടുള്ള വ്യക്തിക്ക് അർഹമായ ശിക്ഷ എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയാ സ്വാനാം മൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയാ ശോകാതുരാ സർവേ പാണ്ഡവാ സഹ സ്വാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. ജ്ഞാനാമൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. ഹരേ കൃഷ്ണ. പുത്രൻ, ശോക വിയോഗ ദുഃഖം, ആതുരാഹ ആകുലരായി, സർവേ അവരെല്ലാവരും, പാണ്ഡവാഹ പാണ്ഡുപുത്രന്മാർ, സഹ സഹിതം, കൃഷ്ണയ ദ്രൗപദിയോടൊപ്പം, സ്വാനാം ബന്ധുക്കളുടെ, മൃതരായവരുടെ, യത് എന്ത്, കൃത്യം നിർവഹിക്കപ്പെടേണ്ട ക്രിയകൾ, ചക്രുഹു നിർവഹിച്ചു, നിർഹരണ ആധികം ബാധ്യതയുള്ള. വിവർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം ദുഃഖാർത്ഥരായ പാണ്ഡുപുത്രരും ദ്രൗപദിയും അവരുടെ ബന്ധുജനങ്ങളുടെ മൃതശരീരങ്ങൾക്ക് യഥോചിതമായ കർമാനുഷ്ഠാനങ്ങൾ നടത്തി. അപ്പോ ഈ ഒരു അശ്വത്ഥാമാവിനെ ശിക്ഷിച്ചു, അല്ലെ, അദ്ദേഹത്തെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ശിബിരത്തിൽ നിന്ന് ആട്ടിപ്പായിച്ചു. അത്തരത്തിലുള്ള, അതായത് തലമുണ്ടനം ചെയ്ത് ശിബിരത്തിൽ നിന്ന് ആട്ടിപ്പായിച്ചു. അപ്പോ അത്തരത്തിലുള്ള ഒരു ശിക്ഷ യഥാർത്ഥത്തില് അശ്വത്ഥാമാവിനെ പോലുള്ള ഒരു ദ്വിജനായിട്ടുള്ള, ഒരു ബ്രാഹ്മണ ബന്ധുവായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഇത്രയും തെറ്റായ പ്രവൃത്തി ചെയ്ത ഒരു വ്യക്തിക്ക് അനുയോജ്യമായൊരു ശിക്ഷയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തതിന് ശേഷം വളരെ ദുഃഖിതരായിരുന്നു, അല്ലെ, പാണ്ഡുപുത്രരും ദ്രൗപദിയും. ഇവരെല്ലാവരും മൃതശരീരങ്ങൾക്ക് യഥോചിതമായ കർമാനുഷ്ഠാനങ്ങൾ നടത്തി. 5 കുട്ടികളെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു അവിടെ, അല്ലെ. ആ കുട്ടികളുടെ അന്തിമ ക്രിയകളൊക്കെ യഥോചിതം ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 7ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण. ഹരേ കൃഷ്ണ. മാതാജി.